നമസ്കാരം, സ്പീഡ് ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ മരുന്ന് ക്ഷാമം രൂക്ഷം. ക്യാൻസറിനടക്കമുള്ള വില കൂടിയ മരുന്നുകൾ പുറമെ നിന്ന് കൂടുതൽ വിലയ്ക്ക് വാങ്ങേണ്ട ഗതികേടിൽ രോഗികൾ. സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുന്നു. തൃശൂർ, പാലക്കാട്, ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് തുടരുകയാണ്. പാലക്കാട്, തൃശൂർ, ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ട്. അതിരപ്പള്ളി പെരിങ്ങൽകുത്ത് ഡാമിന്റെ പ്രവേശന കവാട ഭാഗമായ പുളിയിലപ്പാറയിൽ കരടിയിറങ്ങി. കഴിഞ്ഞ ദിവസം രാത്രി വാൽപ്പാറയിൽ നിന്ന് വന്ന വിനോദസഞ്ചാരികളാണ് റോഡിലൂടെ നടന്നുപോകുന്ന കരടിയെ കണ്ടത്. പുളിയിലപ്പാറ മേഖലയിൽ സ്ഥിരമായി രാത്രികാലങ്ങളിൽ കരടികളെ കാണുന്നത് പതിവാണ്. രാജ്യത്ത് പാചകവാതക വാണിജ്യ സിലിണ്ടറിന്റെ വില 19 രൂപ കുറച്ചു. ഗാർഹിക ആവശ്യ സിലിണ്ടർ വിലയിൽ മാറ്റമില്ല. തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് നാടെങ്ങും റാലികളും പൊതുസമ്മേളനവും നടന്നു. തൃശൂർ നടുവിലാലിൽ നടന്ന പൊതുസമ്മേളനം കെ കെ രാമചന്ദ്രൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ചെലക്കരയിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ മെയ്ദിന റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. ബസ് സ്റ്റാൻഡിൽ നടന്ന പൊതുയോഗം ഹെഡ് ലോഡ് ആൻഡ് ജനറൽ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ ആർ രവി ഉദ്ഘാടനം ചെയ്തു. സി ഐ ടി കൊടുങ്ങല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. സി ഐ ടി ജില്ലാ ജനറൽ സെക്രട്ടറി യു പി ജോസഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം സർവകാല റെക്കോർഡിൽ. ഇന്നലെ 113.26 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഉപയോഗിച്ചത്. പ്രതിസന്ധി പരിഹരിക്കാൻ ലോഡ് ഷെഡിംഗ് സംബന്ധിച്ച് നാളെ നടക്കുന്ന ഉന്നതതല സമിതി യോഗത്തിൽ തീരുമാനമുണ്ടാകും. കരുവന്നൂർ കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഇന്ന് ഇഡിക്ക് മുന്നിൽ ഹാജരായില്ല. തൊഴിലാളി ദിനമായതിനാൽ ഹാജരാകാൻ കഴിയില്ലെന്ന് വർഗീസ് ഇ ഡിയെ അറിയിച്ചിരുന്നു. കൂടൽമാണിക്കം ക്ഷേത്രോത്സവത്തിന് സമാപനം കുറിച്ച് ചാലക്കുടി കൂടപ്പുഴയിൽ ആറാട്ട് നടന്നു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ ആർപ്പുവിളികളിൽ മുഖരിതമായ അന്തരീക്ഷത്തിലാണ് സംഗമേശ്വരൻ പുഴയിൽ ആറാടിയത്. വളത്തോൾ പള്ളിക്കരയിൽ പട്ടാപ്പകൽ മോഷണം. പുതപ്പ് വിൽപ്പനയ്ക്കെത്തിയ രണ്ടംഗ സംഘം രണ്ട് സ്ത്രീകളുടെ 5.5 പവൻ സ്വർണം കവർന്നു. പള്ളിക്കര തോറ്റപ്പറമ്പിൽ വീട്ടിൽ ഉർവശി, പേരക്കുട്ടി ദിനേശിന്റെ ഭാര്യ രജിത എന്നിവരുടെ മാലയാണ് മോഷ്ടിച്ചത്. കണ്ണാറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി സുനോറോ പള്ളിയിലെ ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. വികാരി ഫാദർ ബേസിൽ തെക്ക് മഠത്തിൽ കൊടിയേറ്റ് നിർവഹിച്ചു. ഈ മാസം 3, 4, 5, 6, 7 തീയതികളിലാണ് തിരുനാൾ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചേർപ്പ്. വനിതാ വിങ്ങിന്റെയും യൂത്ത് വിങ്ങിന്റെയും സംയുക്ത വാർഷിക പൊതുയോഗം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറിയ സ്വർണ്ണവില ഒറ്റയടിക്ക് താഴ്ന്നു. സംസ്ഥാനത്ത് സ്വർണ്ണവില ഗ്രാമിന് 100 രൂപ കുറഞ്ഞ 6,555 രൂപയായും പവന് 800 രൂപ താഴ്ന്ന 52,440 രൂപയുമായി. ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തൃശൂരിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചു. മുണ്ടശ്ശേരി ഹാളിൽ നടന്ന സമ്മേളനം അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എ കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. പൌരസ്ത്യ കൽതായ സുറിയാനി സഭയുടെ പിതാക്കന്മാരുടെ ഓർമ്മ ദിനാചരണത്തോടനുബന്ധിച്ച് സമൂഹ സദ്യ നടന്നു. മറൌഗിൻ കുര്യാക്കോസ് മിത്ര പൊലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സമൂഹ സദ്യയുടെ ആശീർവാദം നടന്നു. ആദായ നികുതി വകുപ്പ് പാർട്ടിയെ വേട്ടയാടുകയാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്. പാർട്ടിയുടെ 1 കോടി രൂപ മരവിപ്പിച്ച് ആദായ നികുതി വകുപ്പിന്റെ നടപടിയെ നിയമപരമായി നേരിടും. അക്കൌണ്ടുകൾ മരവിപ്പിച്ച് പാർട്ടിയെ തളർത്താനാവില്ലെന്നും എം എം വർഗീസ്. നാളെ മുതൽ പ്രാബല്യത്തിൽ വരുന്ന പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റിനെതിരെ പ്രക്ഷോഭം ശക്തമാക്കാൻ നീക്കം. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂളുകൾ നാളെ മുതൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക്. വർഷങ്ങളായി സഞ്ചാരയോഗ്യമല്ലാതെ കിടന്നിരുന്ന കാഞ്ഞിരക്കോട് കൊടുമ്പ ചാത്തൻചിറ റോഡ് ടാറിംഗ് ആരംഭിച്ചു. നബാർഡിൽ നിന്നും 5.60 കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പൊതുയോഗവും റാലിയും നടത്തി. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം കെ എഫ് ഡേവിസ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ചെറുതുരുത്തി പൈങ്കുളം റെയിൽവേ ഗേറ്റിന് സമീപം വീട്ടമ്മയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പള്ളിത്തുടി നായർ വീട്ടിൽ പരേതനായ ശ്രീരാമൻ നായരുടെ ഭാര്യ സത്യഭാമയാണ് മരിച്ചത്. തിരുമുറ്റക്കോട് പഞ്ചായത്തിലെ പള്ളിപ്പാടം പൂവാറ്റിക്കുന്നിലെ മണ്ണെടുപ്പ് കേന്ദ്രത്തിൽ നിന്ന് കൂറ്റൻ പാറകൾ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തേക്ക് ഉരുണ്ടുവീണു. വൻ ദുരന്തമൊഴിവായത് തലനാരിഴയ്ക്ക്. പഞ്ചായത്ത് അധികൃത സ്ഥലത്തെ മണ്ണെടുപ്പ് നിർത്തിവെപ്പിച്ചു.
തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് കൂട്ടാല സെന്റ് തോമസ് ചർച്ച് ഹാളിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് മെമ്പർ സി എസ് ശ്രീജു, ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ മണ്ഡലം സെക്രട്ടറി ഡോക്ടർ ഏലിയാ മറാഫിൽ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. കരിക്കാട് മില്ല് സ്റ്റോപ്പിന് സമീപം 3 ലിറ്റർ മദ്യവുമായി മധ്യവയസ്കനെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. പോർക്കുളം സ്വദേശി കണ്ടമ്പുള്ളി വീട്ടിൽ മോഹനനെയാണ് കുന്നംകുളം എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ പി ജി ശിവശങ്കരന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു. പറവട്ടാനി കുന്നങ്കരപാടത്ത് തീപിടുത്തം, ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ തീയണച്ചു. എടത്തിരുത്തി സ്വദേശിയെ കാപ്പാ ചുമത്തി നാടുകടത്തി. കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ റൌഡിയും 16 കേസുകളിലെ പ്രതിയുമായ എടത്തിരുത്തി പുളിഞ്ചോട് സ്വദേശി ചൂണ്ടയിൽ പ്രാണെന്ന ജിനേഷിനെയാണ് നാടുകടത്തിയത്. വെള്ളാറ്റഞ്ഞൂരിൽ കിണറ്റിൽ വീണ സ്ത്രീയെ രക്ഷപ്പെടുത്താൻ ഇറങ്ങിയവർ കുഴഞ്ഞു വീണു. വെള്ളാറ്റഞ്ഞൂർ സ്വദേശി കുറ്റിക്കാട്ട് സലോമിയാണ് വീട്ടുവളപ്പിലെ കിണറ്റിൽ വീണത്. സലോമിയെ രക്ഷപ്പെടുത്താൻ കിണറ്റിലിറങ്ങിയ വെങ്ങലിശ്ശേരി പട്ടീൽ ജയൻ, കറ്റാശ്ശേരി പ്രഭാകരൻ എന്നിവരാണ് കുഴഞ്ഞു വീണത്. സ്പീഡ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.